നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജ്യോതിഷപരമായ സംശയങ്ങൾക്കും ഹൈന്ദവ ആചാര അനുഷ്ഠാനങ്ങളെപ്പറ്റി അറിയുന്നതിനും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദേവതയായ മഹാലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടി എല്ലാ മാസവും പൗർണമി ദിവസത്തിൽ നടത്തുന്ന ഐശ്വര്യപൂജയിൽ പങ്കുകൊള്ളാൻ നിങ്ങളുടെ പേരും നക്ഷത്രവും കമൻ്റ് ചെയ്യുക. എല്ലാവർക്കും വേണ്ടി മഹാലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഈ 2022 സെപ്റ്റംബർ മാസം 17-ാം തീയതി മുതൽ, അതായത് കന്നിമാസം 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള സമ്പൂർണ്ണ നക്ഷത്ര ഫലമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ കന്നിമാസത്തിൽ സൂര്യനും ബുധനും കന്നിയിൽ തന്നെ തുടരുകയാണ്. കന്നിമാസം 8-ാം തീയതി ശുക്രനും കന്നിയിൽ പ്രവേശിക്കും. ശനിയും വ്യാഴവും വക്രഗതിയിലാണ്. ശനി മകരത്തിലും വ്യാഴം മീനത്തിലും സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം മേടത്തിലും തുലാത്തിലും തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ചൊവ്വ കന്നിമാസം അവസാനം മിഥുനത്തിലേക്ക് സംക്രമിക്കും. കന്നിമാസം 1-ാം തീയതി ചന്ദ്രൻ രോഹിണി നാളിലാണ്. അത് ഒരു വട്ടം രാശിചക്ര ഭ്രമണം പൂർത്തിയാക്കി മാസാന്ത്യത്തിൽ പുനർദത്തിലുമെത്തും. ഈ ഗ്രഹസ്ഥിതി പ്രകാരം അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകാരിൽ 12 നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണഫലങ്ങൾ വന്നു ചേരുന്നതാണ്. അശ്വതി നാളിൽ ജനിച്ചവർക്ക് ആരംഭിച്ച കാര്യങ്ങൾ വിഘ്നങ്ങളെല്ലാം നീങ്ങി ഭംഗിയായി പൂർത്തിയാക്കാനാവും. ഇവർക്ക് തൊഴിൽ രംഗത്ത് മെച്ചമുണ്ടാവും. നിക്ഷേപങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ചതിലധികം ധനാഗമനമുണ്ടാവും. എതിർപ്പുകളെയെല്ലാം അവഗണിച്ച് മുന്നേറാൻ കഴിയുന്ന മാനസികാവസ്ഥ സംജാതമാകും. സഹപ്രവർത്തകരിൽ നിന്നും മികച്ച സഹകരണം ലഭിക്കും. രോഗാവസ്ഥയെ വൈദ്യസഹായത്താൽ മറികടക്കും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് വായ്പകൾ ലഭിക്കുന്നതാണ്. ഇവരുടെ ഗ്രഹത്തിൽ കലഹങ്ങൾ മാറി സമാധാനം അനുഭവപ്പെടും. ഭരണി നക്ഷത്രക്കാർക്ക് ഉദ്യോഗത്തിൽ ഉയർച്ചയുണ്ടാവും. ഇവർക്ക് അധികാരികളുടെ പ്രീതി ലഭിക്കും. വ്യാപാരത്തിലെ മന്ദതയെല്ലാം മാറും. സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കാൻ സന്നദ്ധത കാണിക്കും. കുടുംബാംഗങ്ങൾക്കിടയിലെ അപശ്രുതികളെ പറഞ്ഞു നേരെയാക്കും. രാഹുദശയോ വ്യാഴദശയോ നടക്കുന്നവർക്ക് ക്ലേശങ്ങൾ വർദ്ധിക്കും. പ്രതിസന്ധികളെ എല്ലാം ആത്മബലത്തോടെ അതിജീവിക്കും. മുഖരോഗങ്ങൾക്ക് ചികിത്സ തേടേണ്ട സാഹചര്യം ഉണ്ടാവും. കാർത്തിക നക്ഷത്രക്കാർ മെല്ലെപ്പോക്ക് നയം സ്വയം മാറ്റും. കാലത്തിൻ്റെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കും. പുതിയ സൗഹൃദങ്ങൾ ഉടലെടുക്കും. സാമ്പത്തികപരമായി നേട്ടങ്ങൾ ഉണ്ടാവും. എങ്കിലും ശുക്രൻ നീചത്തിലായതിനാൽ വരവ് ചെലവുകൾ ക്രമീകരിക്കുന്നത് ഉചിതമായിരിക്കും. വിദേശത്ത് ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളത നിലനിർത്താൻ ക്ലേശിക്കും. ഇവരുടെ ആരോഗ്യരംഗം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. രോഹിണി നക്ഷത്രക്കാർക്ക് പണത്തിൻ്റെ വരവ് കുറയില്ല. തൊഴിൽപരമായി വളർച്ച പ്രകടമാവും. കരാർ പണി, കച്ചവടം, ഏജൻസികൾ എന്നിവയുമായി ബന്ധപ്പെട്ടവർക്ക് പുരോഗതിയുണ്ടാവും. എന്നാൽ പാപഗ്രഹങ്ങളുടെ അനിഷ്ടസ്ഥിതി മൂലം ദേഹക്ലേശമോ മനക്ലേശമോ ഉണ്ടാവാം. ചില ഊരാക്കുടുക്കുകളിൽ ചെന്നുപെടാനിടയുണ്ട്. പ്രമാണങ്ങളിൽ ഒപ്പുവയ്ക്കും മുമ്പ് നിയമജ്ഞരുടെ ഉപദേശം സ്വീകരിക്കണം. കലഹങ്ങളിൽ സംയമനം പാലിക്കുന്നതാണ് ഉത്തമം. മകയിര നക്ഷത്രക്കാർ സാഹസിക കർമ്മങ്ങളിൽ നിന്നും പിന്തിരിയുന്നതാവും അഭികാമ്യം. മറ്റുള്ളവരുടെ തീരുമാനങ്ങൾക്ക് തലകുലുക്കരുത്. കുടുംബ പ്രശ്നങ്ങളിൽ വലിയ മാറ്റം വരാനിടയില്ല. ഇവർ തീർത്ഥയാത്രകൾ നടത്താൻ ഒരുങ്ങും. ഊഹക്കച്ചവടത്തിൽ ധനനിക്ഷേപം കരുതലോടെ വേണം ചെയ്യാൻ. കമിതാക്കൾക്ക് ചില വിഷമങ്ങൾ ഉണ്ടാവാം. ഇവരുടെ ഗൃഹനിർമ്മാണം പുരോഗമിക്കും. ചില സൗഹൃദങ്ങളെ ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കും. തിരുവാതിര നക്ഷത്രക്കാരുടെ മാതാവിനും പിതാവിനും ശാരീരിക സൗഖ്യമുണ്ടാവും. ഇവർ പുതിയ വാഹനം വാങ്ങാൻ തയ്യാറെടുക്കും. കുടുംബത്തിൽ ഒരു പുതിയ അതിഥി എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളുടെ ബുദ്ധിപരമായ കഴിവുകൾ പ്രശംസിക്കപ്പെടും. പൊതുപ്രവർത്തകർക്ക് അനുയോജ്യമായ സമയമാണ്. അനുനയം കൊണ്ട് കാര്യമില്ലെന്ന് ഇവർ മനസ്സിലാക്കും. പാഴ്ചെലവുകൾ അവസാനിപ്പിക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കും. മാസാവസാനം എല്ലാ കാര്യത്തിലും കൂടുതൽ കരുതലും ശ്രദ്ധയും വേണം. പുണർദ നാളിൽ ജനിച്ചവർ ആദർശം പറഞ്ഞിരിക്കാതെ പ്രായോഗികമായി ചിന്തിക്കാൻ തുടങ്ങും. സൗഹൃദങ്ങൾ കൊണ്ട് ഇവർക്ക് നേട്ടങ്ങൾ വന്നു ചേരും. കലാകാരന്മാർക്ക് കലാപ്രവർത്തനങ്ങൾ നടത്താൻ ഉചിതമായ അവസരങ്ങൾ ലഭിക്കും. വിദ്യാർത്ഥികൾ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കും. പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് അഭിനന്ദനങ്ങൾ ലഭിക്കും. ഇവരുടെ ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കാനാവും. അതുപോലെ ഇവർ സാമൂഹിക സേവനത്തിന് സമയം കണ്ടെത്തും. പൂയൻ നക്ഷത്രക്കാർക്ക് വിവാഹാലോചനകൾ സഫലമാവാൻ അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. തൊഴിൽ സ്ഥലം നവീകരിക്കാൻ മുതിരും. നിലനിൽക്കുന്ന വ്യവഹാരങ്ങളിൽ പൂർണ്ണമായും വിജയമുണ്ടാവുമെന്ന് ഉറപ്പിക്കാനാവില്ല. നന്നായി സംസാരിക്കാനും സദസ്സിൽ ശോഭിക്കാനും സന്ദർഭം വന്നു ചേരും. ഇവർക്ക് ബന്ധുസമാഗമത്തിന് സാധ്യതയുണ്ട്. വിദേശത്തു നിന്നും ഒരു ശുഭവാർത്ത കേൾക്കും.
പണമിടപാടുകളിൽ അശ്രദ്ധ കൊണ്ടുള്ള നഷ്ടങ്ങൾക്കും സാധ്യതയുണ്ട്. ഇവരുടെ ആരോഗ്യരംഗം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ആയില്യ നക്ഷത്രക്കാർക്ക് ദീർഘദൂര യാത്രകൾ കൊണ്ട് വിചാരിച്ച നേട്ടങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. മക്കളുടെ കാര്യത്തിൽ അനാവശ്യമായ ചില ഉത്കണ്ഠകൾക്കിടയുണ്ട്. ദാമ്പത്യത്തിൽ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. ഇവർക്ക് വിദേശത്ത് പോകാൻ അവസരമുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് ഉത്തരവാദിത്തം വർദ്ധിക്കും. സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജോലിക്കാർക്ക് വരുമാനം വർദ്ധിക്കും. ഇവരുടെ ദിനചര്യകളുടെ താളം തെറ്റാൻ സാധ്യതയുണ്ട്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഇവർക്ക് വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന മകം നക്ഷത്രക്കാർ ഉപജാപങ്ങളെ മറികടക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് പുലർത്തും. ഇവർക്ക് സർക്കാരിൽ നിന്നും ധനസഹായം ലഭിക്കും. ക്രയവിക്രയങ്ങളിൽ നിന്നും സാമ്പത്തിക നേട്ടമുണ്ടാവും. വ്യവഹാരങ്ങളിൽ ഇവർക്ക് അനുകൂലമായ വിധിയുണ്ടാവും. ബിസിനസ്സിൽ ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ അതേപടി ആവിഷ്കരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ ഭിന്നത ഉയരാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ വിവാഹകാര്യം അല്പം കൂടി നീണ്ടുപോയേക്കാം. പൂരനക്ഷത്രക്കാർ വാഗ്ദാനങ്ങൾ അതേപടി നിറവേറ്റാൻ കഴിയാതെ വിഷമിക്കും. പ്രണയിതാക്കൾക്ക് സൗന്ദര്യ പണക്കത്തിൻ്റെ കാലമാണ്. കലാകാരന്മാർ അർഹിക്കുന്ന പ്രതിഫലം ലഭിക്കാതെ നിരാശപ്പെടും. വരവും ചെലവും തുല്യമായിരിക്കും. പഠനയാത്രകൾക്ക് അനുമതി ലഭിക്കും. പുതിയ സംരംഭങ്ങൾക്ക് കാലം അനുകൂലമല്ല. ഇവരുടെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. കുടുംബസമേതം വിനോദയാത്രകൾ നടത്താൻ ഇവർക്ക് അവസരം ലഭിക്കും. ഉത്രനാളിൽ ജനിച്ച രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഉയർന്ന പദവികൾ ലഭിക്കും. കൃഷികാര്യങ്ങളിൽ ശ്രദ്ധ വർദ്ധിക്കും. ഇവർ പുതിയ സംരംഭങ്ങളിൽ വ്യാപൃതരാകും. കലാകായിക മത്സരങ്ങളിൽ തിളങ്ങും. കുടുംബാംഗങ്ങളുടെ അനൈക്യം ഒത്തുതീർപ്പാക്കും. വിദേശത്തു നിന്നും അനുകൂലമായ ചില വാർത്തകൾ വന്നെത്തും. കഫജന്യ രോഗങ്ങൾ ക്ലേശിപ്പിച്ചേക്കാം. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ അനുകൂലമായ തീർപ്പുണ്ടാവും. അത്തം നക്ഷത്രക്കാർ ധനപരമായ ക്ലേശം മറികടക്കാൻ പല വഴികളും തേടും. കടം വാങ്ങാനുള്ള പ്രേരണ വർദ്ധിക്കും. ഗാർഹികപരമായ ആവശ്യങ്ങൾക്ക് ചില പരിഹാരങ്ങൾ ഉണ്ടാവും. മക്കളുടെ ജോലിക്കാര്യത്തിൽ നല്ല വാർത്തകൾ വന്നു ചേരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ വിദഗ്ധരുടെ ഉപദേശം തേടും. പ്രണയകാര്യത്തിൽ കൈപ്പുരസം കുടിക്കേണ്ടി വരും. കുടുംബപരമായ കാര്യാലോചനകളിൽ അംഗീകാരം കിട്ടാത്തത് വിഷമമുണ്ടാക്കും. ആരോഗ്യപരമായി ഇവർക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ചിത്ര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്ഥാനമാനങ്ങൾ ഉണ്ടാവും. ഇവർക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാനാവും. വിശ്വസ്തരായ സഹപ്രവർത്തകരിൽ നിന്നും സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കും. വാക്കുതർക്കങ്ങളിൽ ക്ഷീണം സംഭവിക്കാനിടയുണ്ട്. രഹസ്യബന്ധങ്ങളുടെ പേരിൽ പഴി കേട്ടേക്കാം. സന്താനങ്ങളാൽ ഇവർക്ക് മേന്മ വർദ്ധിക്കും. പൈതൃക സ്വത്ത് അനുഭവത്തിൽ വരും. അതുപോലെ ഉദരരോഗത്തിന് വൈദ്യസഹായം വേണ്ടി വന്നേക്കാം. ചോതി നാളിൽ ജനിച്ചവർ വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക ക്ലേശം പരിഹരിക്കാൻ വിശ്രമവേളകളിലും പണിയെടുക്കും. രോഗം കൊണ്ടുള്ള വിഷമങ്ങളെ വിദഗ്ധ ചികിത്സയിലൂടെ പരിഹരിക്കും. ചില ബന്ധുക്കൾ പിണങ്ങാനും ചിലർ ഇണങ്ങാനും സാധ്യത കാണുന്നുണ്ട്. സുഹൃത്തുക്കളുമൊത്ത് വിനോദയാത്രകൾ നടത്തും. ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾക്കായി വാദിക്കേണ്ടി വരും. പ്രണയാനുഭവങ്ങൾ മനസ്സിന് സന്തോഷം നൽകും. കലാകാരന്മാർക്ക് നല്ല രീതിയിൽ പ്രോത്സാഹനം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ തിളങ്ങാനുള്ള സന്ദർഭങ്ങൾ വന്നെത്തും. വിശാഖ നക്ഷത്രക്കാർക്ക് വരവിനേക്കാൾ ചെലവ് മുന്നിട്ട് നിൽക്കും. ഇവർക്ക് കച്ചവടത്തിൽ പുരോഗതി കുറയും. പുതിയ പുതിയ കാര്യങ്ങൾക്കായി പരിശ്രമിക്കും. വ്യവഹാരത്തിൽ പരാജയം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ക്ഷോഭവും കലഹവാസനയും നിയന്ത്രിക്കേണ്ടതാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റത്തിന് സാധ്യത കാണുന്നുണ്ട്. കിടപ്പ് രോഗികൾ ചികിത്സ മാറ്റുന്നതിനെക്കുറിച്ച് ആലോചിക്കും. ഇവരുടെ ഭൂമി വിൽപ്പന മന്ദഗതിയിലാവും. അനിഴ നക്ഷത്രക്കാർ മംഗളവേളകളിൽ പങ്കെടുക്കും. ഇവർക്ക് തീർത്ഥാടനത്തിന് യോഗമുണ്ട്. സന്താനങ്ങളിൽ നിന്നും നല്ല വാർത്തയുണ്ടാവും. സമൂഹ മധ്യത്തിൽ ഇവർ ആദരിക്കപ്പെടും. കലാകായിക രംഗത്തുള്ളവർക്ക് പുരസ്കാരങ്ങൾ ലഭിക്കും. രാഷ്ട്രീയ പ്രവർത്തകർക്ക് നേതാക്കളുടെ പ്രീതി ലഭിക്കും. ഇവരുടെ വിട്ടുമാറാത്ത അസുഖങ്ങൾക്ക് മികച്ച വൈദ്യസഹായം ലഭ്യമാകും. ഇവർ ഊഹക്കച്ചവടത്തിൽ വിജയിക്കും. തൃക്കേട്ടനാളിൽ ജനിച്ചവർ വൃഥായുള്ള സഞ്ചാരവും അകാലയാത്രയും ഒഴിവാക്കണം. കർമ്മരംഗത്ത് സമയബന്ധിതമായി കാര്യങ്ങൾ പൂർത്തിയാക്കും. തൊഴിൽ തേടുന്നവർക്ക് ചെറിയ തൊഴിലെങ്കിലും ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾ പരീക്ഷകളിൽ ഉന്നത വിജയം നേടും. പ്രൊഫഷണലുകളുടെ പ്രോജക്റ്റുകൾ അംഗീകരിക്കപ്പെടും. സർക്കാരിൽ നിന്നും വായ്പാ സഹായം കൈവരും. പ്രണയിതാക്കൾക്ക് നല്ല ദിവസങ്ങളാണ്. ഹൃദയപൂർവ്വമുള്ള പാരിതോഷികങ്ങൾ സ്വീകരിക്കുവാനോ സമ്മാനിക്കാനോ ഉള്ള സാഹചര്യമുണ്ടാവും. മൂലൻ നാളിൽ ജനിച്ച ഉദ്യോഗസ്ഥർക്ക് നാനാവിധത്തിലും ഉയർച്ചയുണ്ടാവും. സ്വയം തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വരുമാന വർധനവ് പ്രതീക്ഷിക്കാം. ഇവർക്ക് സർക്കാർ കാര്യങ്ങളിൽ അനുമതി ലഭിക്കും. ആഡംബര ജീവിതത്തിൽ ആശ വർദ്ധിക്കും. പാരമ്പര്യ വസ്തുക്കളിൽ നിന്നും ആദായമുണ്ടാവും. കുടുംബാംഗങ്ങൾക്കൊപ്പം നല്ല യാത്രകളുണ്ടാവും.
ഇവരുടെ പ്രണയാനുഭവം ഊഷ്മളമായി തീരും. കിടപ്പ് രോഗികൾക്ക് ആശ്വാസം ലഭിക്കും. പൂരാട നക്ഷത്രക്കാർക്ക് കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളത സന്തോഷം നിറയ്ക്കും. ഊഹിച്ചതുപോലെ കാര്യങ്ങൾ നീങ്ങുന്നത് ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. കൂട്ടായി ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യും. തൊഴിൽ തേടുന്നവർക്ക് സന്തോഷ വാർത്തകൾ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് മത്സരങ്ങളിൽ വിജയമുണ്ടാവും. ഇവരുടെ വരുമാനത്തിൽ കാര്യമായ വർധനവുണ്ടാകും. സാഹിത്യം, സിനിമ, നൃത്തം, നാടകം എന്നിവയുമായി ബന്ധപ്പെട്ടവർക്ക് ആദരവും കീർത്തിയും ലഭിക്കും. സുഹൃത്തുക്കളിൽ നിന്നും ശക്തമായ പിൻബലമുണ്ടാവും. ആരോഗ്യപരമായി ആശ്വാസം ലഭിക്കുന്ന ഒരു മാസമായിരിക്കും. ഉത്രാട നക്ഷത്രക്കാരുടെ നിക്ഷേപങ്ങളെല്ലാം ലാഭകരമായിരിക്കും. ഇവരുടെ തൊഴിൽ രംഗം കരുതിയതിലും അധികം വളർച്ച നേടും. മാനസിക സംഘർഷങ്ങൾക്ക് അയവുണ്ടാവും. അയൽക്കാരുമായുള്ള പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെടും. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ പ്രീതിയുണ്ടാവും. സഹപ്രവർത്തകരുടെ പിന്തുണ ഇവർക്ക് ബലം പകരും. കൃഷിയിൽ നിന്നും ആദായം വർദ്ധിക്കും. ജന്മശനിയുടെ കാലമായതിനാൽ ഏത് കാര്യം ചെയ്യുമ്പോഴും കൂടുതൽ കരുതൽ വേണ്ടതാണ്. വൈദ്യപരിശോധനകളിൽ കാലതാമസം പാടില്ല. തിരുവോണ നക്ഷത്രക്കാർക്ക് പൊതുപ്രവർത്തന കാര്യത്തിൽ താല്പര്യം വർദ്ധിക്കും. അണികളുടെ ആരവം ഇവർക്ക് ആവേശകരമായിരിക്കും. എന്നാൽ കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നില്ല എന്ന ഒരു പരാതി ഉയരാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി വളരെയധികം അച്ചടക്കം പാലിക്കേണ്ട സമയമാണ്. പുതിയ സംരംഭങ്ങളിൽ മുതൽ മുടക്കുന്നത് വിദഗ്ധരുടെ ഉപദേശം അനുസരിച്ച് വേണം. വിദേശത്ത് ജോലിക്ക് അവസരം ലഭിക്കും. അജീർണതയോ ഉദര രോഗങ്ങളോ പെട്ടെന്ന് ബാധിച്ചേക്കാൻ സാധ്യതയുണ്ട്. വയോജനങ്ങൾ ആരോഗ്യപരമായി ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണിത്. അവിട്ടനാളിൽ ജനിച്ചവർ ചില ദുർവാശികൾ ഉപേക്ഷിക്കണമെന്ന് വിചാരിക്കും. ഇവർ ആത്മപരിശോധന നടത്തും. ഇവരുടെ ഏഴര ശനിയുടെ ദുരിതങ്ങൾ തുടരും. യാത്രാക്ലേശം, മനഃശാന്തിയില്ലായ്മ, കാര്യവിഘ്നം, അധ്വാനത്തിനനുസരിച്ച് വേതനമില്ലായ്മ, അങ്ങനെ പലതും ഉണ്ടാവും. തൊഴിൽ മാറ്റത്തെക്കുറിച്ച് അഗാധമായി ചിന്തിക്കും. പക്ഷേ എളുപ്പം പുതിയ ജോലി ലഭിക്കാൻ സാധ്യതയില്ല. ഇവരുടെ സാമ്പത്തിക സ്ഥിതി പര്യാപ്തമായിരിക്കും. ചതയ നക്ഷത്രക്കാരുടെ അഷ്ടമരാശിയായ കന്നിരാശിയിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ പിതാവിന് അനിഷ്ടകാരിയാണ്. സർക്കാർ കാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ടാവാം. അധികാര സ്ഥാനത്തുള്ളവർ കലഹിച്ചേക്കും. രണ്ടിലെ വ്യാഴം ഇവരുടെ ധനസ്ഥിതി മോശമാക്കില്ല. ശിരോഹൃദയ രോഗങ്ങൾ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. വിദേശത്ത് പോകാൻ ഒരുങ്ങുന്നവർക്ക് അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസത്തിലും കലാകായിക പ്രവർത്തനങ്ങളിലും വിജയം നേടും. ഇവർക്ക് ഈ സമയത്ത് ബൗദ്ധികമായി ശോഭിക്കാൻ കഴിയും. അതുപോലെ ബന്ധുവിരോധം തീർക്കാൻ ഇവർ മുൻകൈയെടുക്കും. പൂരിട്ടാതി നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങളിലും ഇച്ഛാഭംഗമുണ്ടാവും. ഇവരുടെ ക്ഷമ പരീക്ഷിക്കപ്പെട്ടേക്കും. ഏതിലും വിജയിക്കാൻ സമയവും ധനവും ഊർജവും കൂടുതൽ ചെലവഴിക്കേണ്ടി വരും. രാഷ്ട്രീയ നേതാക്കൾ അണികളുടെ വിരോധം നേടും. പ്രസ്താവനകൾ വളച്ചൊടിക്കപ്പെടും. പ്രവാസികൾക്ക് നാട്ടിലേക്ക് മടങ്ങാൻ അല്പം കൂടി കാത്തിരിക്കേണ്ടതായി വരും. ഇവരുടെ ഉന്നത വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാവും. കലാകായിക മത്സരങ്ങളിൽ വിജയം ലഭിക്കും. ആരോഗ്യ പരിശോധനകളിൽ അലംഭാവം ഉണ്ടാവരുത്. ഉത്രട്ടാതി നാളിൽ ജനിച്ചവർക്ക് അപ്രതീക്ഷിതമായ ചില യാത്രകൾ വേണ്ടിവരും. ഇവരുടെ മുൻ തീരുമാനങ്ങൾ മാറ്റേണ്ടി വരും. വിവാഹാലോചനകൾ നീണ്ടുപോവാൻ സാധ്യതയുണ്ട്. പ്രതീക്ഷിക്കാത്ത ചില കേന്ദ്രങ്ങളിൽ നിന്നും ശക്തമായ പിന്തുണ ലഭിക്കും. കൃഷികാര്യങ്ങളിൽ വിദഗ്ധോപദേശം തേടും. രണ്ടിലെ രാഹുസ്ഥിതി മൂലം കലഹത്തിനോ വാഗ്വാദത്തിനോ മുതിർന്നേക്കും. അഷ്ടമകേതു ആരോഗ്യസ്ഥിതിയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. വാഹനത്തിന് അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും. ഉദ്യോഗത്തിലെ സ്ഥാനക്കയറ്റം വൈകാൻ സാധ്യതയുണ്ട്. രേവതി നക്ഷത്രക്കാർ കൗശലം കൊണ്ട് എതിരാളികളെ നിശബ്ദരാക്കും. ഇവർ സമൂഹത്തിൽ ക്രിയാത്മകമായ ചില ഇടപെടലുകൾ നടത്തും. ഇവർ വിനോദങ്ങൾക്കും വിജ്ഞാന സമ്പാദനത്തിനും സമയം കണ്ടെത്തും. കമിതാക്കൾക്കിടയിലെ ഹൃദയ ഐക്യം ദൃഢമാകും. ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ചില താളപ്പിഴകൾ ഉയർന്നു വന്നേക്കാം. എങ്കിലും ഇവരുടെ ധനവരവ് വർദ്ധിക്കും. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുന്നത് നല്ലതായിരിക്കും. ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ ജാഗ്രത പാലിക്കുക. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.